വ്യോമാക്രമണത്തിലൂടെ 9 റഷ്യൻ ടാങ്കുകൾ കൂടി തകർത്തതായി യുക്രൈൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ആക്രമണം നടക്കുന്നതിന്റെ വീഡിയോ ദൃശ്യവും അവർ ട്വിറ്ററിൽ പങ്കുവച്ചു. തകർക്കപ്പെട്ട റഷ്യൻ ടാങ്കുകളുടെ എണ്ണം അധികം വൈകാതെ 2000 ആകുമെന്നും യുക്രൈൻ അവകാശപ്പെട്ടു. തകർന്ന ടാങ്കുകൾക്കിടയിലൂടെ ഓടുന്ന മറ്റൊരു ടാങ്കിനു നേരെയാണ് വ്യോമാക്രമണം നടത്തിയത്. മറ്റ് സ്ഥലങ്ങളിൽ ആക്രമണം നടത്തുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. അതേസമയം എവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണിതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. കഴിഞ്ഞ ദിവസവും സമാനമായ ട്വീറ്റ് യുക്രൈൻ പങ്കുവച്ചിരുന്നു. അവർക്ക് 3 ദിവസം കൊണ്ട് കീവ് കീഴടക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ ചിലത് തെറ്റിപ്പോയി. അധിനിവേശക്കാരുടെ അവശേഷിപ്പുകൾ ചെർണീവ് പ്രദേശത്തെ ആക്രി സാധനങ്ങളാണ് എന്ന കുറിപ്പോട് കൂടിയാണ് കഴിഞ്ഞ ദിവസം ട്വീറ്റ് ചെയ്തത്. അതേസമയം റഷ്യ തങ്ങളെപ്പോലൊരു ആണവശക്തിയെ ശിക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെട്ടാൽ അപകടത്തിലാവുക സമ്പൂർണ്ണ മനുഷ്യരാശിയുടെ നിലനിൽപ്പാണെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് ഇപ്പോൾ ദിമിത്രി മൊദേദേവ. റഷ്യ അമേരിക്കയടക്കമുള്ള രാജ്യങ്ങൾക്കാണ് ഈ മുന്നറിയിപ്പ് നൽകുന്നത്. മുൻഡേഷ്യൻ പ്രസിഡന്റ് ദിമിത്രി മൊദേദേവാണ് ഇങ്ങനെ പരസ്യമായി ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. 5 മാസമായി നീളുന്ന ഉക്രൈൻ യുദ്ധം സൃഷ്ടിച്ച രക്തച്ചൊരിച്ചിലും നശിപ്പിക്കപ്പെട്ട നഗരങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് മൊദേദേവിന്റെ ഈ പ്രസ്താവന. 1962 ഉണ്ടായ ക്യൂബൻ മിസൈൽ പ്രതിസന്ധിക്ക് ശേഷം റഷ്യയും പാശ്ചാത്യ ശക്തികളും തമ്മിലുള്ള ബന്ധം ഏറ്റവും അധികം വഷളായ സംഭവമാണ് ഇപ്പോൾ നടക്കുന്ന ഈ യുക്രൈൻ യുദ്ധം. February 24 ആരംഭിച്ച സ്പെഷ്യൽ മിലിറ്ററി ആക്ഷൻ എന്ന പേരിലുള്ള റഷ്യൻ അധിനിവേശം ഉക്രൈനെ പാടെ തകർത്തെറിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഉക്രൈനെ പിന്തുണച്ച് റഷ്യക്കെതിരെ നീങ്ങുന്നത് നല്ലതല്ല എന്ന മുന്നറിയിപ്പ് നൽകുകയാണ് വ്ളാഡിമിർ പുതിൻ. പാശ്ചാത്യ രാജ്യങ്ങൾക്കാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുതിൻ ഈ മുന്നറിയിപ്പ് നൽകുന്നത്. യുക്രൈനെ പിന്തുണച്ച് റഷ്യക്കെതിരെ നീങ്ങുന്നത് നല്ലതല്ല. യുദ്ധക്കളത്തിൽ റഷ്യയെ പരാജയപ്പെടുത്താൻ പശ്ചിമേഷ്യയെ വെല്ലുവിളിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. February 24 യുക്രൈൻ അധിനിവേശത്തിനു ശേഷമുള്ള ഏറ്റവും ശക്തമായ പ്രസംഗങ്ങളിൽ ഒന്നാണ് റഷ്യൻ പ്രസിഡന്റ് ബുധനാഴ്ച നടത്തിയത്. യുദ്ധഭൂമിയിൽ ഞങ്ങളെ പരാജയപ്പെടുത്താൻ ചിലർ ആഗ്രഹിക്കുന്നു. അത്തരക്കാരോട് എന്താണ് പറയുക, ശരി നിങ്ങൾ ശ്രമിച്ചോളൂ എന്ന് പുടിൻ വ്യക്തമാക്കി. യുക്രൈനിലെ മോസ്കോയുടെ ഇടപെടൽ ബഹുദ്രുവ ലോകത്തിലേക്കുള്ള മാറ്റത്തെ അടയാളപ്പെടുത്തുന്നു. അയൽ രാജ്യത്ത് ഇതുവരെ മോസ്കോ പൂർണ്ണ തോതിൽ സൈനിക വിന്യാസം നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. ഡോൺബാസ് മേഖലയുടെ നിയന്ത്രണം കൈപ്പിടിയിലൊതുക്കാനൊരുങ്ങി റഷ്യ മുന്നോട്ട് വരികയാണ്. ഡോൺബാസ് മേഖലയുടെ നിയന്ത്രണം കൈപ്പിടിയിലൊതുക്കാനൊരുങ്ങുമ്പോൾ 24 മണിക്കൂറിനിടെ മേഖലയിൽ കൊല്ലപ്പെടുത്ത 8 സിവിലിയന്മാരാണ്. റഷ്യൻ ഷെല്ലിംഗ് ശക്തമായ ഇവിടെ 25 പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. അതേസമയം സിവിലിയന്മാരുടെ മരണത്തിന് ഉത്തരവാദി യുക്രൈൻ സൈനികരാണ് എന്ന് റഷ്യൻ അനുകൂല വിമതർ ആരോപിക്കുന്നു. ഈ ആഴ്ച ആദ്യമാണ് റഷ്യ തന്ത്രപ്രധാനമായ ലുഹാൻസ്ക് പിടിച്ചെടുത്തത്. കഴിഞ്ഞ മാസം ലുഹാൻസ്കിലെ സെവറോഡോൾസും റഷ്യ കീഴടക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.